ദൈവത്തിന് സ്തുതി. ഗ്ലോബൽ കാത്തലിക് പ്രയർ ലൈൻ ചാനലിലൂടെ മോക്ഷകവചം ഓഡിയോ ബുക്ക് വായനയിലൂടെ അത് കേൾക്കുന്ന ദൈവജനമേ, നിങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എല്ലാവിധ സ്വർഗീയമായ സ്നേഹാശംസകളും നേരുകയാണ്. ഇന്ന് രണ്ടാം ഭാഗം, ഇതിൻ്റെ നാലാം അധ്യായം മുതൽ രണ്ടാം ഭാഗത്തിൽ ചേർത്തിരിക്കുന്നത് തുടങ്ങി വായിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണല്ലോ. ദൈവത്തിന് സ്തുതി. അനുഗ്രഹങ്ങളുടെ അധിപതിയായ ദൈവത്തിന് സ്തുതി, മഹത്വം എന്നേക്കും. രണ്ടാം ഭാഗം നാലാം അധ്യായം മുതൽ, ഇത് നാല് ഇതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു പിന്നെ മൂന്നാം അധ്യായം വരെ ഒന്നാം ഭാഗം, പിന്നെ നാലാം അധ്യായം മുതൽ രണ്ടാം ഭാഗം, അങ്ങനെയാണ് പോകുന്നത്. അത് പുസ്തകത്തെ പറ്റി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നാലാം അധ്യായം, മനുഷ്യൻ്റെ ആത്മാവിനെ അറിയുക. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവിടുത്തെ മഹത്വത്തിൽ പങ്കുചേർക്കുവാനായിട്ടാണ്. യെശയ്യാ 43 അധ്യായം 7 വാക്യം. ദൈവം ആത്മാവാണ്. ദൈവം മനുഷ്യനെ അവിടുത്തെ രൂപത്തിനും സാദൃശ്യത്തിനും സൃഷ്ടിച്ചു. ഭൂമിയോട് ബന്ധപ്പെടുത്തി ശരീരത്തെ രൂപപ്പെടുത്തി മനുഷ്യന് ശരീരജീവൻ നൽകിയപ്പോൾ മനുഷ്യൻ ജീവനുള്ള വ്യക്തി അഥവാ ദേഹി, സോൾ ഓർ പേഴ്സൺ ആയിത്തീർന്നു. 2:7 വാക്യം കാണുക. സൃഷ്ടികളുടെ മകുടമായ മകുടമായിരിക്കാനും പ്രപഞ്ചത്തെ പരിപാലിച്ച് ഭൂമിയിൽ വാഴുവാനും സൃഷ്ടിച്ച മനുഷ്യനിൽ ദൈവം തൻ്റെ രൂപം, അതായത് മനുഷ്യൻ്റെ ആത്മാവിനെ നിക്ഷേപിച്ചത് ആത്മാവായ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ ദൈവികതയിൽ അവകാശികളായിരിക്കുന്നതിനാണ്. ആത്മാവിനല്ലാതെ ആത്മാവോട് ബന്ധപ്പെടുവാനോ ആത്മാവിലായിരിക്കാനോ സാധ്യമല്ല. ദൈവമക്കളെന്ന നിലയിൽ ദൈവത്തോടുള്ള അവകാശത്തിൻ്റെ മുദ്രയാണ് മനുഷ്യൻ്റെ ആത്മാവ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടാവുകയില്ല, തെറ്റില്ല. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്. തീർച്ചയായിട്ടും അതെ. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളുമാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 8 16 വാക്യത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ആശയം തെളിയുകയാണ്. ആദത്തെ, അതായത് മനുഷ്യവർഗത്തെ ദൈവമക്കളായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അത് അവിടുത്തെ മഹത്വത്തിൽ പങ്കുള്ളവരായിരിക്കാനുമാണ്. അതുകൊണ്ടാണ് അതിതീക്ഷ്ണമായ അഭിലാഷത്തോടെ മനുഷ്യനിൽ ദൈവരൂപമായി മനുഷ്യൻ്റെ ആത്മാവിനെ ദൈവം നിക്ഷേപിച്ചത്. യാക്കോബിൻ്റെ ലേഖനം 4:5 വാക്യത്തിൽ പറയുന്നു, മനുഷ്യൻ തൻ്റെ ആത്മാവിൽ ജീവിക്കണം. മനുഷ്യൻ ജീവിക്കേണ്ടത് ആത്മാവിൻ്റെ, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ അഭിലാഷം അനുസരിച്ചാണ്. അത് നിക്കോദെമോസിനോട് കർത്താവ് പറഞ്ഞതിനെ പറ്റി നമ്മൾ മുൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. മനുഷ്യൻ തൻ്റെ ആത്മാവിൽ എപ്പോഴും ദൈവത്തോട് ബന്ധപ്പെട്ട ഏക ആത്മാവായി ജീവിക്കണമെന്ന് ദൈവം അഭിലഷിക്കുന്നു. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണെന്ന് തിരുവചനം വ്യക്തമാക്കിയിട്ടുണ്ട്. ആദം മനുഷ്യൻ, ദൈവത്തിൻ്റെ മകൻ. ലൂക്കോസിൻ്റെ സുവിശേഷം 3:38 വാക്യത്തിൽ ദൈവത്തിൻ്റെ മകനെന്നാണ് ആദമ്യവർഗത്തിലെ മനുഷ്യവർഗത്തെ ദൈവം വിളിച്ചിട്ടുള്ളത്. ദേഹവും ദേഹിയുമുള്ള മനുഷ്യവ്യക്തിയിൽ ആത്മാവായ ദൈവം തൻ്റെ രൂപം, അതായത് പ്രകാശരൂപം നിക്ഷേപിച്ചത് നിത്യജീവിക്കുന്ന തന്നോടൊപ്പം മനുഷ്യൻ ദൈവമഹത്വത്തിൽ തേജരൂപം പ്രാപിച്ച സ്വർഗത്തിൽ നിത്യം വസിക്കുന്നതിനാണ്. അതിനായി മനുഷ്യൻ സ്വന്തം ഇഷ്ടത്താൽ അവനുള്ള സ്വാതന്ത്ര്യത്താൽ ദൈവത്തെ അറിഞ്ഞനുഭവിച്ച് ദൈവരൂപം, ഇൻവെർട്ടഡ് കോമയിൽ, ദൈവരൂപം തന്നെയായ മനുഷ്യൻ്റെ ആത്മാവിനെ സ്വന്തമാക്കി ജീവിക്കണം. ആത്മാവിന് മാത്രമേ ആത്മാവിനെ അറിയുവാനും പരസ്പരം സ്വീകരിക്കുവാനും വ്യാപരിക്കാനും കഴിയുകയുള്ളൂ. അത് ആത്മാവായ ദൈവത്തിൻ്റെ ആത്മതത്വത്തിൽപ്പെടുന്ന സ്വർഗീയ കാര്യമാണ്. ഇപ്രകാരം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ് സ്വന്തം ഇഷ്ടത്താൽ അല്ല, അഥവാ സ്വയത്താൽ ഇല്ലെങ്കിൽ ദേഹിയാൽ തന്നിലുള്ള ആത്മാവിനെ, തൻ്റെ വ്യക്തിത്വത്താൽ തന്നിലുള്ള ആത്മാവിനെ അവഗണിച്ച് ദേഹീപരമായി ജീവിക്കുവാൻ നിശ്ചയിച്ചത്. തന്നിലുള്ള പ്രകാശത്തെ മറച്ചപ്പോൾ മനുഷ്യൻ്റെ ദേഹിയിൽ അഥവാ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ അന്ധകാരം പടർന്നു. മനുഷ്യൻ ജഡികനായി. അവൻ്റെ നിർമ്മലമായ വ്യക്തിത്വവും വികാര വിചാരങ്ങളും ബുദ്ധിയും മനസ്സിനോട് ബന്ധപ്പെട്ട് ദേഹീപരമായിട്ടുള്ളതെല്ലാം തിന്മയിലായിത്തീർന്നു. മനുഷ്യ ജഡത്തിൻ്റെ
പ്രവണതകളിൽ പാപം നിറഞ്ഞു. ആ പാപത്തിൻ്റെ ഫലമായ നാശത്താൽ അഥവാ മരണത്താൽ മനുഷ്യൻ നാശമുള്ള മനുഷ്യനായിത്തീർന്ന് തന്നെയുള്ള ആത്മാവിനെ കർത്താവിൻ്റെ വിളക്കിനെ അവഗണിച്ച് മറച്ചത് കൊണ്ടാണ് അപ്രകാരം നാശമുള്ളവനായിത്തീർന്നതെന്ന് വീണ്ടും ആവർത്തിക്കട്ടെ. അപ്പോഴും മനുഷ്യനിൽ മനുഷ്യൻ്റെ ആത്മാവ് നിക്ഷേപിക്കപ്പെട്ട അവസ്ഥയിൽ തന്നെ ഉണ്ടായിരുന്നു, മാറ്റമില്ലാതെ. കാരണം ദൈവം ആത്മാവാണ്, ദൈവത്തിന് മാറ്റമില്ല എന്നത് തന്നെ. മനുഷ്യൻ്റെ ആത്മാവ് നിക്ഷേപിക്കപ്പെട്ട അവസ്ഥയിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട് എന്നുമുണ്ട്. ഉണ്ട് എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ച ആധ്യാത്മിക സത്യമാണ്. മനുഷ്യൻ്റെ ആത്മാവ് മനുഷ്യന് നിത്യജീവൻ്റെ അച്ചാരമായി നൽകപ്പെട്ട ദൈവം രൂപം തന്നെയാണ്. അത് മനുഷ്യൻ്റെ ശാരീരിക ജീവനല്ല, ബ്രത്ത് അല്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തോടൊത്ത് ഏദൻ തോട്ടത്തിൽ, അതായത് പരദീസയിൽ പാർത്തു വന്ന മനുഷ്യനെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രതീകാത്മകമായി പറഞ്ഞിട്ടുള്ളതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് രചനയുടെ തുടർച്ചയിൽ വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ആത്മാവ് അഥവാ ജീവൻ്റെ വൃക്ഷം, ഏദൻ തോട്ടത്തിലെ ജീവൻ്റെ വൃക്ഷം ഒരർത്ഥത്തിൽ മനുഷ്യൻ്റെ ആത്മാവിനെ സൂചിപ്പിക്കുന്നുണ്ട്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തോട് ബന്ധപ്പെടുത്തി ദേഹിയുടെ തലത്തിൽ മനുഷ്യവ്യക്തിത്വത്തോട് ബന്ധപ്പെട്ടുള്ള കാര്യമായിരിക്കുന്നു. വിശദീകരണം പിന്നാലെ ലഭിക്കും. ജീവനുള്ള സൃഷ്ടികളിൽ ജീവനിൽ ആത്മരൂപം ഇൻവെർട്ടഡ് കോമയിൽ ലഭിച്ച സൃഷ്ടികളുടെ മകുടമായ മനുഷ്യൻ മാത്രമാണ്. മനുഷ്യജീവനിൽ ആത്മാവുള്ളതുകൊണ്ട് മനുഷ്യനെ ജീവാത്മാവ് എന്ന് പരാമർശിക്കുന്നത് ആധ്യാത്മികതയിൽ സർവ്വസാധാരണമായിരിക്കുന്നത് പോലെ പരമസത്യമായ ഏകസത്യ ദൈവത്തെ പരമാത്മാവ് എന്ന് പരിശുദ്ധമായ ആധ്യാത്മിക വീക്ഷണത്തിൽ പരാമർശിക്കുന്നുണ്ട്. ജീവാത്മ പരമാത്മ ബന്ധം മനുഷ്യനും ദൈവവും തമ്മിലുള്ള സ്വർഗീയ ബന്ധത്തെയാണ് വെളിപ്പെടുത്തുന്നത്. മറ്റ് ജീവികൾക്കൊന്നും ഇപ്രകാരമുള്ള സ്വർഗീയ ബന്ധം ദൈവവുമായിട്ടില്ല, നിത്യപ്രകാശവുമായിട്ടില്ല. ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനം ആത്മാവായ ദൈവത്തിൻ്റെ പരിപാവനമായ ദൈവികതയിലുള്ള ആത്മതത്വത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധം മനുഷ്യനിൽ ആത്മാവായ ദൈവം അടിസ്ഥാനപ്പെടുത്തിയത് മനുഷ്യനിൽ തൻ്റെ രൂപം നിക്ഷേപിച്ചുകൊണ്ടാണ്. അതാണ് മനുഷ്യൻ്റെ ആത്മാവ്. അത് മനുഷ്യൻ്റെ ദേഹിയല്ല, മനുഷ്യ വ്യക്തിത്വമല്ല, സോൾ അല്ല, മനുഷ്യൻ്റെ ജീവനല്ല, ജീവശ്വാസമല്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ വസ്തുതയാണ്, ആത്മീയ സത്യ സ്വർഗീയമായ സത്യമാണത്. നിർമ്മലമായ വ്യക്തിത്വത്തോടുകൂടി സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ വെളിപ്പെടുത്തിയ മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് ജീവിച്ചു തുടങ്ങിയെങ്കിലും തൻ്റെ സ്വാർത്ഥതയാൽ, അഹങ്കാരത്താൽ, ദേഹീപരമായിട്ടുള്ള സ്വയത്താൽ തന്നിലുള്ള ദൈവിക ജീവനെ, തൻ്റെ ആത്മാവിനെ അവഗണിച്ച് തിന്മയോട് ബന്ധപ്പെട്ട് പാപത്താൽ കലുഷിതമായ വ്യക്തിത്വത്തിലായി തീർന്നതിനെപ്പറ്റിയും മനുഷ്യൻ്റെ ആത്മാവിനെപ്പറ്റിയും ആത്മാവിലുള്ള ജീവിതത്തെപ്പറ്റിയും ശരിയായി മനസ്സിലാക്കിയാൽ മാത്രമേ യേശു ക്രിസ്തുവിൽ, മനുഷ്യപുത്രനായ യേശുവിലുള്ള മനുഷ്യരക്ഷയുടെ ആത്മീയ ഉണ്മ എന്തെന്ന് ഗ്രഹിക്കുവാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അണ്ടർലൈൻ, ആ പാരഗ്രാഫ് അണ്ടർലൈനിലാണ്. പാപത്താൽ ദുഷിച്ച ജഡപ്രവണതകൾക്കനുസരിച്ച് ദേഹിയിൽ ജഡപരമായി ജീവിക്കുന്ന സർവ മനുഷ്യരെയും പിതാവായ ദൈവത്തിൻ്റെ ഹിതപ്രകാരം യേശുക്രിസ്തു തന്നെ നിർമ്മലമായ മനുഷ്യവ്യക്തിത്വത്തിലേക്ക് എടുത്ത് ശുദ്ധീകരിച്ച കാൽവരിയിലെ പരിത്രാണകർമ്മത്തിൻ്റെ അന്തസത്ത എന്തെന്ന് മനസ്സിലാക്കുവാൻ മനുഷ്യവ്യക്തിത്വത്തെപ്പറ്റിയും മനുഷ്യൻ്റെ ആത്മാവിനെപ്പറ്റിയും മനുഷ്യൻ ശരിയായ വിധത്തിൽ വചനാധിഷ്ഠിതമായി മനസ്സിലാക്കേണ്ടത് ആത്മീയതയെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള വസ്തുതയായിരിക്കുന്നു. ഒരു ദൈവവിശ്വാസി മനുഷ്യൻ്റെ ആത്മാവും ജീവനും വ്യക്തിത്വവും എന്നിങ്ങനെയുള്ള ആധ്യാത്മിക വിഷയത്തെപ്പറ്റി നല്ല ധാരണയുള്ളവനായിത്തീരണം. തീർച്ചയായും മനുഷ്യൻ്റെ ദേഹവും, അതായത് അവൻ്റെ ബോഡിയും, ദേഹിയും, അതായത് അവൻ്റെ സോള വ്യക്തിത്വം, ആത്മാവ്, അതായത് അവനിലുള്ള നിത്യജീവൻ്റെ പ്രകാശം, അത് തമ്മിലുള്ള സ്പിരിറ്റ്, ബോഡി സോൾ ആൻഡ് സ്പിരിറ്റ് തമ്മിലുള്ള ബന്ധം, വ്യത്യാസവും ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവം പകർന്ന ജീവശ്വാസമാണ് മനുഷ്യൻ്റെ ആത്മാവെന്നുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളിൽ നിന്നും, പഠനങ്ങളിൽ നിന്നും, വിശ്വാസത്തിൽ നിന്നും നമ്മൾ മോചിതരായിത്തീരേണ്ടതുണ്ട്. ബോൾഡ് ലിറ്ററേച്ചറാണ്. തിരുവചനാടിസ്ഥാനത്തിൽ സത്യം മനസ്സിലാക്കി തെറ്റായ ധാരണകൾ തിരുത്തേണ്ടത് ദേഹി ആത്മാവല്ല എന്നുള്ള സത്യം അടിസ്ഥാനപരമായി നമ്മൾ ഗ്രഹിക്കേണ്ടതുണ്ട്. അതായത് സോൾ ഈസ് നോട്ട് സ്പിരിറ്റ്. നമ്മുടെ ശരീരജീവനോ മാനുഷിക വ്യക്തിത്വമോ നമ്മുടെ ആത്മാവല്ല. ജീവൻ സസ്യജാലങ്ങൾക്കും വൃക്ഷലതാദികൾക്കും പക്ഷികൾക്കും
മൃഗജാലങ്ങൾക്കും ജലജീവികൾക്കും എല്ലാം ഉണ്ട്. എന്നാൽ മനുഷ്യനിൽ മാത്രം ആത്മതത്വമുള്ളതുകൊണ്ട് ഹ്യൂമൻ സ്പിരിറ്റ് ആത്മതത്വമുള്ളതുകൊണ്ട് അതായത് മനുഷ്യൻ്റെ ആത്മാവുള്ളതുകൊണ്ട് മനുഷ്യജീവൻ ഏറ്റവും മൂല്യമുള്ളതാണ്. ശരീരത്തിൻ്റെ ജീവൻ ഊർജത്തോട് ബന്ധപ്പെട്ട അഥവാ പ്രാണനെ അടിസ്ഥാനമാക്കിയ ദൈവനിശ്ചയപ്രകാരമുള്ള ഭൗതിക ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. എന്നാൽ മനുഷ്യൻ്റെ ആത്മാവ് മനുഷ്യനുള്ള ദൈവിക ജീവനോട് ബന്ധപ്പെട്ട ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. നിത്യജീവൻ്റെ അച്ചാരമാണത്. മനുഷ്യനുള്ള ആത്മതത്വം അഥവാ മനുഷ്യൻ്റെ ആത്മാവ് നിത്യജീവൻ്റെ അച്ചാരമാണ്. അഡ്വാൻസായിട്ട് ലഭിച്ചിരിക്കുന്നതാണ്. മനുഷ്യനിലെ ആത്മതത്വം അഥവാ മനുഷ്യൻ്റെ ആത്മാവ് എന്നുള്ളത് ആധ്യാത്മിക മണ്ഡലത്തിൽ ശരിയായ രീതിയിൽ വെളിപ്പെട്ടിട്ടില്ല എന്നും അതിൻ്റെ ആത്മീയ ആശയം എന്തെന്ന് അറിയാൻ അനേകരും തയ്യാറായിട്ടില്ലെന്നും വേണം അനുമാനിക്കാൻ. അങ്ങനെയാണ് കണ്ടുവരുന്നത്. ദൈവികമായ ആത്മീയ തത്വത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ ദൈവം തൻ്റെ ഛായയിലും അഥവാ രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചുവെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. മനുഷ്യൻ സങ്കല്പിക്കുന്ന രൂപങ്ങളൊന്നും ദൈവത്തിനില്ല. ദൈവം ആത്മാവാണ്. ഗോഡ് ഈസ് സ്പിരിറ്റ്. കർത്താവായ യേശു പറഞ്ഞതാണ്. മനുഷ്യൻ്റെ ഉണ്മയും അതിനാൽ തന്നെ ആത്മാവാണ്. ആത്മാവ് തന്നെ യാഥാർത്ഥ്യം. പക്ഷേ ഈ യാഥാർത്ഥ്യത്തെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അവൻ യഥാർത്ഥ മനുഷ്യനായിത്തീരുന്നില്ല, മർത്യനായിരിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യനെ ദൈവം പ്രതിപാദനം ചെയ്തിട്ടുള്ള ദൈവിക വ്യക്തിത്വ പ്രതിഫലന വ്യവസ്ഥയാണ് മനുഷ്യൻ്റെ ആത്മാവ്. മനുഷ്യൻ്റെ ആത്മാവിനെ ദൈവം നരകത്തിനിരയാക്കുകയില്ല. കാരണം മനുഷ്യൻ്റെ ആത്മാവ് കർത്താവിൻ്റെ വിളക്കാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും പരിശോധിച്ചറിയുന്ന സാക്ഷ്യവുമാണ്. അതെ, സുഭാഷിതരുടെ പുസ്തകം 20:27 വാക്യത്തിൽ വായിച്ചാൽ അറിയാം. മനുഷ്യൻ്റെ അന്തർഗതങ്ങൾ അവൻ്റെ ആത്മാവല്ലാതെ മറ്റാരാണറിയുക? 1 കൊരിന്ത്യർ 2:11 ഇപ്രകാരം പൗലോസ് അപ്പോസ്തലൻ വ്യാഖ്യാനിച്ചിട്ടുണ്ടല്ലോ. ആത്മാവ് എന്ന ദിവ്യമായ ദാനത്തെ, അതായത് പരമസത്യവും പരമാത്മാവുമായ ദൈവത്തിൻ്റെ പ്രതിപാദനമായി മനുഷ്യനുള്ള ആത്മാവിനെ, തന്നിലുള്ള തൻ്റെ ആത്മതത്വത്തെ അംഗീകരിച്ച് സ്വീകരിക്കാൻ കഴിയുന്ന മനുഷ്യൻ ദൈവഹിതമനുസരിച്ച് തന്നിലുള്ള തൻ്റെ ആത്മാവ് വഴി ദൈവവുമായി സംസർഗത്തിൽ ജീവിതം നയിച്ചാൽ ആ ജ്ഞാന വഴിയിലൂടെ ദൈവിക പൂർണ്ണതയിലായിത്തീരും. പ്രിയരെ, നമ്മുടെ ആത്മാവിലാണ് ദൈവത്തോടുള്ള നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നുവെന്നും നമ്മൾ പ്രത്യാശയിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെന്നും ദൈവികതയിലും ദൈവിക കാര്യങ്ങളിലും സംസർഗത്തിൽ കൂട്ടായ്മയിലായിരിക്കുന്നുവെന്നും ദൈവത്തോട് ഒന്നായിത്തീരുന്ന ഭക്തി അവസ്ഥയിലായിത്തീരുന്ന, അതായത് ഭക്തി എന്നാൽ കൂട്ടിച്ചേർന്നിരിക്കുന്ന അവസ്ഥ എന്നാണ്, ഒന്നായിരിക്കുന്ന അവസ്ഥ എത്തുന്നും അവസ്ഥയിലെത്തുന്നതെന്നും ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നത് എന്ന് ഒരു ദൈവവിശ്വാസി യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ദേഹിയോട് ബന്ധപ്പെട്ട മനസ്സും ബോധവും ബുദ്ധിയും യുക്തിയും ഭാവനയും മനസ്സിനോട് ബന്ധപ്പെട്ടുള്ള വികാരവും വിചാരവും എല്ലാം ശുദ്ധിയുള്ളതായിരിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കേണ്ടതുണ്ട്. നമ്മുടെ ആത്മാവിൽ ജീവിക്കേണ്ടതുണ്ട്. ആത്മാവിൽ ജീവിക്കാതിരുന്നാൽ ഈ പറഞ്ഞതൊക്കെയും തിന്മയോട് ബന്ധപ്പെട്ട് നമ്മുടെ വ്യക്തിത്വം അഥവാ ദേഹി തിന്മയുടേതായിത്തീരും. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, വായ, തൊക്ക്, മൂക്ക്, തൊക്ക് എന്നിവയോട് ശാരീരികമായി ചേർന്നിരിക്കുന്നതൊക്കെയും പാപസ്വഭാവത്തിന് വിധേയപ്പെട്ട് പ്രവർത്തിക്കും. അതിന് കാരണം നമ്മൾ നമ്മുടെ ആത്മാവിൽ ജീവിക്കാതെ പാപത്തിനടിമപ്പെട്ട വ്യക്തിത്വത്തിന് ദേഹിക്ക് പ്രാധാന്യം നൽകി ജീവിക്കുന്നതാണ്. ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ ഉള്ളം ആത്മാവിലല്ലാത്തതിനാൽ പാപത്താൽ കലുഷിതമാണ്. അപ്രകാരമുള്ള മനുഷ്യൻ്റെ ഉള്ളത്തിൽ നിന്നും വരുന്നതൊക്കെയും വീണ്ടും ആ വ്യക്തിയെ, ആ അഥവാ ദേഹിയെ അശുദ്ധനാക്കുന്നു. ആ വ്യക്തിയുടെ ദേഹിയെ, വ്യക്തിത്വത്തെ അശുദ്ധമാക്കുന്നു. മാർക്കോസ് സുവിശേഷം 7:20 മുതൽ കാണുക. അവിടെ കർത്താവായ യേശു തന്നെ പറഞ്ഞതാണത്. മനുഷ്യൻ്റെ ആത്മാവ് ദൈവമല്ല, ദൈവരൂപമാണ്. അതിനാൽ തന്നെ പരിശുദ്ധാത്മാവിൽ ദൈവിക ജീവൻ തുടിക്കുന്ന ദൈവരൂപ ചലനാത്മകതയാണ് മനുഷ്യൻ്റെ ആത്മാവെന്ന് പറയാം. ഒരർത്ഥത്തിൽ അത് ദൈവരൂപം തന്നെ ആയിരിക്കുന്നതിനാൽ ദൈവം തന്നെയാണ്, ക്രിസ്തു തന്നെയാണ് എന്നും നമുക്ക്
ആത്മീയ ആശയം ഗഹനമായി അവിടെയുണ്ട്. അത് ക്രിസ്തു തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നു. ഏത് പാപിയുടെയും ഉള്ളിൽ അത് വസിക്കുന്നുണ്ട്. എന്നാൽ ആ ക്രിസ്തുവിലേക്ക്, പ്രകാശത്തിലേക്ക്, ആത്മാവിലേക്ക് സ്വയം തിരിയുമ്പോൾ പരിശുദ്ധാത്മാവ് വ്യക്തിയിലേക്ക്, വ്യക്തിയുടെ ആത്മാവിലേക്ക് വരികയും അവൻ ദൈവമക്കളായി തീരുകയുമാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ ആത്മാവ് ദൈവമാണോ എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് അങ്ങനെ പറയാൻ പറ്റുകയില്ല. എന്നാൽ ദൈവമാണ്, അതാണ് സത്യം. നിത്യജീവൻ്റെ മനുഷ്യൻ്റെ ആത്മാവ് ദൈവമാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ അതേ എന്ന് പറയാൻ സാധ്യമല്ലെങ്കിലും അത് ദൈവരൂപമാണ്. അതിനാൽ തന്നെ ദൈവമാണ്, വചനമാണ്, ക്രിസ്തുവാണ്. പരിശുദ്ധാത്മാവിൽ ദൈവിക ജീവൻ തുടിക്കുന്ന ദൈവരൂപ ചലനാത്മകതയാണ് മനുഷ്യൻ്റെ ആത്മാവെന്ന് പറയാം. നിത്യജീവന്റെ അച്ചാരമോ അത് നിത്യജീവൻ തന്നെയോ ആയിരിക്കുന്നു എന്നും പറയാം. തന്നിൽ തന്നെയുള്ള തൻ്റെ ആത്മാവിനെ അംഗീകരിച്ച് സ്വീകരിക്കുന്ന വ്യക്തി ദൈവിക ജീവന്റെ വഴിയിലാണ്, നിത്യജീവനിലാണ്. ഈ വ്യക്തി തൻ്റെ ആത്മാവിൽ ജനിച്ചവനാണ്. യോഹന്നാൻ 3:6 വീണ്ടും ജനിച്ചവനാണ് എന്നുള്ളത് കാണുക. യോഹന്നാൻ 3:3 കാണുക. ആധ്യാത്മികമായ ഒരു പ്രത്യേക വീക്ഷണത്തിൽ മനുഷ്യനുള്ള ജീവവൃക്ഷം തന്നെയാണ് മനുഷ്യൻ്റെ ആത്മാവ് എന്ന് പറയാം. ക്രിസ്തു ജീവന്റെ വൃക്ഷമാകുന്നു എന്നുള്ളത് ഞാൻ പിന്നീട് വ്യാഖ്യാനിക്കുന്നുണ്ട്. പാപത്തിനടിമപ്പെട്ട മനുഷ്യ വ്യക്തിത്വവും വ്യക്തിയും അവരുടെ ജഡിക ജീവന് പ്രാധാന്യം നൽകി ജീവിക്കുമ്പോൾ അവരിൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം തിന്മയ്ക്ക്, ജഡത്തിന് പ്രാധാന്യം നൽകി ജീവിക്കുമ്പോൾ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം സമർത്ഥമായി ഫലം പ്രകടിപ്പിച്ചു തുടങ്ങും. വല്ലാതെ ഫലം പ്രകടിപ്പിക്കും. അത് അങ്ങനെ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് മറ്റൊരു വീക്ഷണത്തിൽ പറയുവാനും കഴിയും. ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കുവാനുള്ള അവകാശത്തെ വ്യവസ്ഥ ചെയ്യുന്നതാണ് ദൈവരൂപത്തിൽ ആത്മാവായ ദൈവം മനുഷ്യനിൽ പ്രതിപാദനം ചെയ്തിട്ടുള്ള മനുഷ്യൻ്റെ ആത്മതത്വം. അത് ക്രിസ്തുരൂപം തന്നെയാണ്, വചനം തന്നെയാണ്, അത് തന്നെയാണ് മനുഷ്യൻ്റെ ആത്മാവെന്ന് പറയുവാൻ കഴിയും. പ്രതിപാദനം, അതായത് ഇൻട്രസ്റ്റിംഗ് എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് മനസ്സിൽ തൊട്ടാണ്. പ്രതിപാദനം എന്ന വാക്കിന് ചുമതലപ്പെടുത്തൽ, കൊടുക്കൽ, നിശ്ചയിക്കൽ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളുണ്ട്. പ്രതിപാദിക്കപ്പെടുമ്പോൾ അതിൽ നിശ്ചയിക്കൽ അഥവാ നിശ്ചയം എന്ന വ്യവസ്ഥ കൂടി സൂചിപ്പിക്കപ്പെടുന്നു. അതിനാൽ തന്നെ ചുമതലപ്പെടുത്തലും കൊടുക്കലും തിരികെ നൽകണമെന്ന് ബ്രാക്കറ്റിലുണ്ട് എന്ന വ്യവസ്ഥകളും ചുമതലപ്പെടുത്തലും കൊടുക്കലും ഇങ്ങോട്ട് ചുമതലപ്പെടുത്തുന്നു, അങ്ങോട്ട് തിരികെ കൊടുക്കുന്നു എന്ന വ്യവസ്ഥകളും സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ വ്യവസ്ഥയിൽ ദൈവികതയെ കൈക്കൊള്ളുവാനുള്ള സ്ഥിതിയും സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. മനുഷ്യൻ തൻ്റെ ആത്മാവിൽ തൻ്റെ ശുദ്ധമായ വ്യക്തിത്വത്തെ, ദേഹിയെ അഥവാ തന്നെ തന്നെ ദൈവത്തിന് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ തന്നെ ദൈവത്തിന് തിരിച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ ആത്മാവിൽ ജീവിക്കേണ്ടതുണ്ട്. കാരണം അത് ദൈവത്തിൻ്റെ പ്രകാശം തന്നെയാണ്, അത് പ്രകാശമാണ്, അത് അന്ധകാരമല്ല. ഇല്ലെങ്കിൽ ശരീരത്തിൻ്റെ ജീവൻ വേർപെട്ട് മരിക്കുമ്പോൾ ദൃശ്യമായ ശരീരം പൊടിയിലേക്ക് ചേരും. ദൈവം ദാനമായി മനുഷ്യരിൽ നിക്ഷേപിച്ച അഥവാ പ്രതിപാദനം ചെയ്തിട്ടുള്ള മനുഷ്യൻ്റെ ആത്മാവ്, ദ ഹ്യൂമൻ സ്പിരിറ്റ്, ദൈവത്തിലേക്ക് മടങ്ങിപ്പോകും. മനുഷ്യവ്യക്തി സോൾ അഥവാ ദേഹി എന്ത് ചെയ്യും? സഭാപ്രസംഗം 12:7 വാക്യം കാണുക. ആത്മാവിൽ തന്നെ തന്നെ ചേർത്ത് വെച്ച് ജീവിക്കാത്ത വ്യക്തി ദൈവത്തെ നഷ്ടപ്പെട്ട അവസ്ഥയിലായി തീരും. അതുതന്നെയാണ് മനുഷ്യൻ സ്വയം ഏറ്റുവാങ്ങുന്ന ശിക്ഷയും ശിക്ഷാവിധിയും. വിശദീകരണ ക്രമേണ, മനുഷ്യനെ ആരും ദൈവം ആരെയും ശിക്ഷിക്കാനിരിക്കുകയല്ല. മനുഷ്യൻ പാപം ചെയ്യുന്നതിനാൽ എല്ലാ തകർച്ചകളും വന്നു ചേരുകയാണ്. കെയോട്ടിക്, തകർക്കപ്പെട്ട അവസ്ഥ മനുഷ്യനാൽ ഉണ്ടായതാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് പ്രത്യേകമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഗോപുരം ഇടിഞ്ഞു വീണ് മരിച്ചവരെല്ലാം മറ്റുള്ളവരെക്കാളെല്ലാം പാപികളാണെന്നാണോ അർത്ഥം? അനുതപിക്കുന്നില്ലെങ്കിൽ ഇപ്രകാരമൊക്കെ സംഭവിക്കുമെന്നാണ്. ലോകത്തിൽ വരുന്ന തകർച്ചകൾക്കൊക്കെയും പാപമാണ് കാരണം. മനുഷ്യൻ പാപത്തെ വിട്ട് ശുദ്ധ, ദൈവം കൽപ്പിച്ചതുപോലെ വിശുദ്ധ വ്യക്തിത്വമുള്ളവരായി ജീവിക്കുന്നെങ്കിൽ എല്ലാ അനർത്ഥങ്ങളും മാറിപ്പോകും. സാന്ദർഭികമായി ഇത് ഞാൻ പ്രത്യേകമായി ഒന്ന് എടുത്ത് സൂചിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തുതി. ആത്മാവിൽ തന്നെ തന്നെ ചേർത്ത് വെച്ച് ജീവിക്കാത്ത വ്യക്തി ദൈവത്തെ നഷ്ടപ്പെട്ട അവസ്ഥയിലായി തീരും. അതുതന്നെയാണ് മനുഷ്യൻ സ്വയം ഏറ്റുവാങ്ങുന്ന ശിക്ഷയും ശിക്ഷാവിധിയും. ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല. വിശദീകരണ ക്രമേണ നിങ്ങൾക്ക് ഈ വായനയിലൂടെ ലഭിക്കുമെന്ന് ഞാൻ യേശുക്രിസ്തുവിൽ പ്രത്യാശിക്കുകയാണ്. ചിലർ പറയുന്നത് പോലെ ജീവൻ തന്നെയാണ് മനുഷ്യൻ്റെ ആത്മാവെങ്കിൽ എത്ര പാപം ചെയ്ത് ജീവിച്ചാലും
എന്തിനു പേടിക്കണം? ചിലർ പറയുന്നത് ദേഹി തന്നെയാണ് മനുഷ്യൻ്റെ ആത്മാവ് ആത്മാവെന്നാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യൻ്റെ ആത്മാവെങ്കിൽ എത്ര പാപം ചെയ്ത് ജീവിച്ചാലും എന്തിനു പേടിക്കണം? പൊടി പൊടിയിലേക്ക് ചേരുമ്പോൾ ജീവനായ ആത്മാവ് വ്യക്തി ദൈവത്തിൽ ചേരുമല്ലോ. പിന്നെ എന്ത് പ്രശ്നം? അക്കാലത്ത് ഇങ്ങനെയുള്ള ചിന്തകളും പഠനങ്ങളും പഠിപ്പീരും ഇക്കാലത്ത് നടക്കുന്നുണ്ടെന്നുള്ളത് എത്രയോ നിർഭാഗ്യകരമാണ്. മനുഷ്യൻ്റെ ദേഹി മനുഷ്യൻ്റെ ആത്മാവല്ല. ഞാൻ മുമ്പ് പറഞ്ഞ ആ വിജ്ഞാനകോശത്തിലും സിസിയിലും ഒക്കെ അങ്ങനെ വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നത് വലിയ തെറ്റാണെന്ന് സൂചിപ്പിക്കാതെ മുന്നോട്ട് പോകുന്നെങ്കിൽ ഞാൻ മനുഷ്യപ്രീതി അന്വേഷിക്കുന്നവനായിത്തീരും. അങ്ങനെ മനുഷ്യപ്രീതി അംഗീകരിക്കുന്നതാണെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ ദാസനാവുകയില്ല എന്ന് എളിമയോടെ പറയട്ടെ, അല്ലാതെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഇപ്പോൾ ഈ വിഷയം കൂടുതൽ വിശദീകരിക്കുന്നില്ല. രചനയുടെ തുടർച്ചയിൽ ബഹുമാന്യ വായനക്കാർക്ക് ഈ കാര്യം കൂടുതൽ വ്യക്തമാകുമെന്ന് പ്രത്യാശിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തുതി. ദൈവം മനുഷ്യന് മാത്രം നൽകിയിട്ടുള്ള അവിടുത്തെ ആത്മഛായ അഥവാ ആത്മരൂപം മനുഷ്യനും ദൈവവും ഒന്നായിരിക്കുന്ന അവസ്ഥയിലും വ്യവസ്ഥയിലും മനുഷ്യൻ ജീവിക്കുന്നതിനുള്ള വ്യവസ്ഥയും ചുമതലപ്പെടുത്തുന്നതുമായിരിക്കുന്നതിനാൽ മനുഷ്യവ്യക്തി അഥവാ ദേഹി മനുഷ്യനിലുള്ള ആത്മതത്വത്തെ അംഗീകരിച്ച് പാപത്താൽ കലുഷിതമായ ജഡജീവിതം വിട്ട് തൻ്റെ ആത്മാവിൻ്റെ അഭിലാഷമനുസരിച്ച് തന്നെ തന്നെ ദൈവത്തിന് നൽകണം. അതിനുള്ള കൃപ സ്വീകരിക്കുന്നതിനുള്ള ദൈവികജീവന്റെ ദൈവികജീവന്റെ വ്യാപന വ്യവസ്ഥ കൂടിയാണ് മനുഷ്യന്റെ ആത്മാവ്. അതെ, മനുഷ്യന്റെ ആത്മാവ് ദൈവത്തിന്റെ പ്രതിരൂപമായി അല്ലെങ്കിൽ രൂപം തന്നെയായി ദൈവികജീവൻ തന്നെയായി ഓരോ മനുഷ്യനിലും ജ്വലിക്കുന്നുണ്ട്. ഇത് നിത്യജീവന്റെ ദിവ്യമായ വ്യവസ്ഥയും അവസ്ഥയുമായി എല്ലാ മനുഷ്യരിലും സ്പന്ദിക്കുന്നുണ്ട്, പ്രകാശിക്കുന്നുണ്ട്. എന്നാൽ തിന്മ ചെയ്യുന്ന മനുഷ്യൻ ഈ പ്രകാശത്തെ തന്നിലുള്ള അന്ധകാരത്തിന്റെ വിരിപ്പ് കൊണ്ട് മറയ്ക്കുന്നു. തന്നിലേക്ക് സ്വീകരിക്കാൻ, ഈ പ്രകാശത്തെ സ്വീകരിക്കുവാൻ, ആത്മാവിൽ ജീവിക്കുവാൻ അയാൾക്ക് മനസ്സില്ല. എല്ലാ മനുഷ്യരിലും ദൈവരൂപസ്പന്ദനം ആത്മാവ് തുടിക്കുന്നുണ്ടെന്നറിഞ്ഞ് എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുവാൻ നമ്മൾ തയ്യാറാവണം. പാപികളെന്ന് മുദ്രകുത്തിയവരോടും കരുണ കാണിക്കുവാനും അവർക്ക് സ്നേഹസഹായങ്ങൾ നൽകുവാനും മനുഷ്യൻ തയ്യാറാവണം. അവൻ ആ സ്നേഹം കണ്ട് നീ വിശ്വസിക്കുന്ന ദൈവത്തിലേക്ക് അവൻ തിരിഞ്ഞു വരുവാനിടയാകട്ടെ. യേശുനാഥൻ തൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയ പാപിനിയെ കല്ലേരിൽ നിന്ന് രക്ഷിക്കുക മാത്രമല്ല, ഞാൻ നിന്നെ പാപിനിയെന്ന് വിധിക്കുന്നില്ല എന്നുകൂടെ പറഞ്ഞത് നമ്മൾ ഓർക്കുക. വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞ് രക്ഷയുടെ മാർഗത്തിലേക്ക്, പ്രകാശവഴിയിലേക്ക് അവളെ നയിക്കുകയാണ് യേശു തമ്പുരാൻ ചെയ്തത്. പാപികളുടെയും ചുങ്കക്കാരുടെയും കൂടെ യേശു ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് എന്ത് എന്ന് പരീശരിലെ ചില നിയമജ്ഞർ അവിടുത്തെ ശിഷ്യന്മാരോട് ചോദിക്കുന്നത് കേട്ട് യേശുനാഥൻ പറഞ്ഞത്, ക്രൈസ്തവരെങ്കിലും ഇക്കാലത്ത് തെളിവായി ഓർമ്മിച്ച് ജീവിക്കേണ്ടതുണ്ട്. അവിടുന്ന് പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെ അല്ല, പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. ക്രൈസ്തവ സഭാവിഭാഗങ്ങൾ തമ്മിലുള്ള കുറ്റപ്പെടുത്തലുകളും അധികാര വടംവലികളും വചനത്തിനെതിരായ വ്യാഖ്യാനങ്ങളും സ്വത്ത് തർക്കങ്ങളും ദൈവശാസ്ത്ര തർക്കങ്ങളും തങ്ങളോട് ചേരാത്ത എല്ലാവരും നശിക്കുമെന്നുള്ള ഭയപ്പെടുത്തലുകളും ക്രിസ്തുവിന് നിരക്കുന്നതാണോ എന്ന് ഞാൻ ഹൃദയ നുറുക്കത്തോടെ ചിന്തിക്കാറുണ്ട് ഇപ്പോഴും ചിന്തിക്കുന്നുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദേഹവും ദേഹിയും ചേർന്നുള്ള മനുഷ്യവ്യക്തിയിൽ ജനതിക ജീവൻ പ്രാണൻ ചലനമായിരിക്കുമ്പോൾ മനുഷ്യൻ ദൈവിക ജീവനിൽ ചരിക്കുന്നതിനുള്ള ദൈവിക വ്യവസ്ഥയാണ് മനുഷ്യനിലെ ആത്മതത്വമായ മനുഷ്യൻ്റെ ആത്മാവ്. ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ദേഹവും ദേഹിയും ആത്മാവും വിശുദ്ധമായി ഒന്നായിരിക്കേണ്ട സംഘാത തത്വത്തിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 1 തെസ്സലോനിക്കർ 5:23 നല്ലപോലെ ഹൃദയത്തിൽ സ്വീകരിച്ച് ചിന്തിക്കേണ്ടത് ധ്യാനിക്കേണ്ടതുമായ ഒരു വചനഭാഗമാണെന്ന് പറയട്ടെ. ദൈവം ആത്മാവാണ് എന്ന് പറയുമ്പോൾ നിത്യസത്യമായ ദൈവിക വ്യക്തിത്വവും വ്യക്തിത്വ ചലനാത്മകതയും അതിനാൽ തന്നെ പരിശുദ്ധ ത്രീത്വ വ്യാപന തത്വവും വ്യക്തമാക്കുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്. വിശദീകരണം ക്രമേണ തന്നുകൊള്ളാം. വിശദീകരണം: മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് അവിടുത്തെ മഹത്വത്തിൽ പങ്കുചേരുന്നതിനായിട്ടാണ്. യേശയുടെ പുസ്തകം 43:7 പറയുന്നുണ്ട്, ഇതിനായിട്ട് തന്നെയാണ് ആത്മാവായ ദൈവം അവിടുത്തെ രൂപത്തിൽ മനുഷ്യനുള്ള ആത്മതത്വത്തെ അഥവാ മനുഷ്യൻ്റെ ആത്മാവിനെ വ്യവസ്ഥ ചെയ്തിട്ടുള്ളതെന്ന് നന്മയ്ക്കായി ആവർത്തിക്കട്ടെ. ദ ഹ്യൂമൻ സ്പിരിറ്റ് ഈസ് ദ ലാംബ് ഓഫ് ദ ലോർഡ്. അതിനെ ആർക്കും അണയ്ക്കാൻ സാധിക്കുമല്ല. സ്വയം അതിനെതിരെ തിരിയുമ്പോൾ അന്ധകാരത്തിലായി തീരുകയാണ്.
ഈ വ്യവസ്ഥ പ്രകാരം മനുഷ്യന്റെ ആത്മാവോടുകൂടി മാത്രമേ ആത്മാവായ ദൈവത്തെ അറിഞ്ഞ് അനുഭവിച്ച് അവിടുത്തെ മഹത്വത്തിൽ പങ്കുചേരുവാൻ മനുഷ്യന് സാധിക്കുകയുള്ളൂ എന്ന് പറയട്ടെ. കാരണം ആത്മാവ് ഏകമാണ്. നമ്മൾ ചിന്തിച്ചു വന്ന കാര്യത്തോട് ബന്ധപ്പെടുത്തി മനുഷ്യന്റെ ആത്മാവ് എന്ന ആത്മവിഷയത്തോട് ചേർത്ത് വചനാധിഷ്ഠിതമായി മനുഷ്യന്റെ ആത്മാവിനെ പറ്റി പരാമർശിക്കാമെന്ന് കരുതുകയാണ്. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയോടെ അഭിലഷിക്കുന്നു എന്ന് തിരുവെഴുത്ത് വ്രത ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? യാക്കോബ് 4:5 ദൈവം തീഷ്ണമായി അഭിലഷിക്കുന്ന വില തീരാത്ത നിധിയാണ് മനുഷ്യന്റെ ആത്മാവ്. ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണങ്ങളോ വിശിഷ്ട വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായത് മനുഷ്യന്റെ ആത്മാവാകുന്ന അനശ്വര രക്തം അണിഞ്ഞ സൗമ്യവും ശാന്തവുമായ ആന്തരികമായ ആത്മവ്യക്തിത്വമാണ്. 1 Petros 3:3-4 ഇത് വളരെ മനസ്സിലാക്കി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആർക്കും വിലതീർപ്പാക്കാൻ കഴിയാത്ത വിധം സ്വർഗീയവും നിത്യവുമായ അനശ്വര രക്തമാണ് മനുഷ്യന്റെ ആത്മാവ്. ആ ആത്മാവിനെ ധരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരും. അങ്ങനെയുള്ള ആത്മാവിനെ അംഗീകരിച്ച് സ്വീകരിച്ച വ്യക്തിത്വത്തെ ആത്മാവിൽ ജീവിക്കുന്ന മനുഷ്യനെ ദൈവം അത്യധികം തീഷ്ണതയോടെ തന്നിൽ ചേർത്തണയ്ക്കുന്നു. ആത്മാവാകുന്ന അനുസര രക്തത്തെ തുടർ വായനയിൽ കുറച്ചുകൂടെ വിശദമാക്കി സംസാരിക്കാമെന്ന് കരുതുന്നു. ഇപ്പോൾ ഈ ഭാഗം ഇവിടെ ചുരുക്കുന്നു. ഉടൻ തന്നെ തുടരാം, വായന തുടരാം. ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തുതി. ആമേൻ, ആമേൻ എന്നേക്കും എപ്പോഴും.